നമസ്കാരം. രാജസ്ഥാനിൽ കണ്ണും നട്ടിരിക്കുകയാണ് ദേശീയ രാഷ്ട്രീയം. ഹൈക്കമാൻഡ് നെട്ടോട്ടത്തിലാണ്. സർക്കാർ മറിയുമെന്ന ഉറപ്പുമായി. കോൺഗ്രസിലെ യുവനേതാക്കളിൽ പ്രമുഖനായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യ. ഒരു കാലത്ത് രാഹുൽഗാന്ധി ബ്രിഗേഡിലെ തലതൊട്ടപ്പൻ. അവഗണന സഹിക്ക വയ്യാതെ കോൺഗ്രസ് വിട്ട് ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പിയിലെത്തിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ. തൊട്ടു പിന്നാലെ അതേ മാർഗത്തിൽ സച്ചിൻ പൈലറ്റും. കോൺഗ്രസ് നേതൃത്വവുമായും മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടുമായും നല്ല രീതിയിൽ ഇടഞ്ഞു നിൽക്കുന്ന രാജസ്ഥാൻ ഉപമുഖ്യമന്ത്രി കൂടിയായ സച്ചിൻ പൈലറ്റ് തന്നെ പിന്തുണയ്ക്കുന്ന എംഎൽഎമാരുമായി ഇന്ന് തന്നെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ്. ആ കൂടിക്കാഴ്ചയിലേക്ക് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സച്ചിൻ പൈലറ്റും അദ്ദേഹത്തോടൊപ്പമുള്ള എംഎൽഎമാരും ഇന്നലെ രാത്രി മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇന്ന് ജയ്പൂരിൽ ചേർന്ന കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി യോഗത്തിൽ നിന്ന് സച്ചിനും കൂട്ടാളികളും വിട്ട് നിൽക്കുകയും ചെയ്യും. ഇതോടുകൂടി രാജസ്ഥാനിൽ കോൺഗ്രസ് സർക്കാരും പതനത്തിലേക്കാണ് എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. കെ സി വേണുഗോപാലും ജയ്പൂരിലേക്ക് തിരിച്ചിട്ടുണ്ട്. രാഹുൽഗാന്ധിയാണ് ആ നിർദ്ദേശം നൽകിയത്. ഇന്നലെ ഡൽഹിയിലെത്തിയ അദ്ദേഹം ഹൈക്കമാൻഡുമായി ചർച്ച നടത്തിയെങ്കിലും അതിൽ തൃപ്തനായിരുന്നില്ല സച്ചിൻ പൈലറ്റ്. സർക്കാരിൽ നിന്നും രാജിവെച്ച് പുറത്തു പോകാൻ തന്നെയാണ് സച്ചിൻ പൈലറ്റ് ഒടുവിൽ തീരുമാനമെടുക്കുന്നത്. ഒരു വിഭാഗം എംഎൽഎമാരുടെ പിന്തുണ അദ്ദേഹത്തിനൊപ്പമുണ്ട്. ആ പിന്തുണയിൽ തന്നെയാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്. മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിന്റെ വസതിയിലായിരുന്നു യോഗം നടന്നിരുന്നത്. മന്ത്രിമാർ ഉൾപ്പെടെ 75 എംഎൽഎമാരാണ് യോഗത്തിൽ പങ്കെടുത്തത്. സച്ചിൻ പൈലറ്റ് രാജസ്ഥാനിലെ പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിനായി പലതവണ രാഹുലുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചുവെങ്കിലും സാധിച്ചിരുന്നില്ല. 30 എംഎൽഎമാരാണ് സച്ചിനൊപ്പമുള്ളത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സച്ചിന്റെ ബി ജെ പി പ്രവേശനം നടക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. സച്ചിൻ ബി ജെ പി പാളയത്തിലേക്ക് പോയാൽ ഗെഹ്ലോട്ട് സർക്കാർ വീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. സച്ചിന്റെ ബി ജെ പി പ്രവേശനത്തിന് കൂടുതൽ ഉറപ്പ് നൽകുന്നതാണ് ബി ജെ പി നേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യയുമായി നടത്തിയ ആ കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ സിന്ധ്യയുടെ ഒരു ട്വീറ്റ് പുറത്തു വന്നിരുന്നു. അശോക് ഗെഹ്ലോട്ട് കോൺഗ്രസിൽ സച്ചിൻ പൈലറ്റിനെ താഴ്ത്തിക്കെട്ടാൻ നോക്കുന്നത് വളരെ ദുഃഖകരമെന്നായിരുന്നു ട്വീറ്റ്. കഴിവിനും നേതൃപാടവത്തിനും കോൺഗ്രസിൽ വലിയ പ്രാധാന്യമില്ല എന്ന് തെളിയുന്നു എന്നും സിന്ധ്യ ട്വീറ്റ് ചെയ്തിരുന്നു. തന്റെ വിശ്വസ്തരായ എംഎൽഎമാർക്കൊപ്പം ഉപമുഖ്യമന്ത്രി സച്ചിൻ പൈലറ്റ് ഡൽഹിയിൽ എത്തുകയായിരുന്നു. സച്ചിൻ പൈലറ്റ് ഉൾപ്പെടെയുള്ള 20-ലധികം എംഎൽഎമാർ ബി ജെ പിയിൽ ചേരുമോ, പ്രാദേശിക പാർട്ടി രൂപീകരിച്ച് കോൺഗ്രസിനെ പിളർത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. രാജസ്ഥാൻ നിയമസഭയിൽ 200-ൽ 107 സീറ്റുകളാണ് കോൺഗ്രസിനുള്ളത്. 12 സ്വതന്ത്രന്മാരുടെ പിന്തുണയും രാഷ്ട്രീയ ലോക്ദൾ, CPM, ഭാരതീയ ട്രൈബൽ പാർട്ടി എന്നീ പാർട്ടികളിൽ നിന്നുള്ള 5 എംഎൽഎമാരുടെ പിന്തുണയോടുകൂടിയാണ് കോൺഗ്രസ് ഭരിക്കുന്നത്. തങ്ങൾക്ക് നേട്ടമുണ്ടാക്കുന്ന എന്തിനേയും ബി ജെ പി സ്വീകരിക്കും. ഇന്ന് നടക്കുന്ന യോഗത്തിന് മുൻപ് തന്നെ 27 എംഎൽഎമാർ സ്പീക്കർക്ക് രാജിക്കത്ത് അയക്കുമെന്നായിരുന്നു സൂചനകൾ. ഇത് അംഗീകരിച്ചാൽ സർക്കാർ അതോടെ വീഴും. കോൺഗ്രസിന്റെ യോഗവും അതോടുകൂടി അപ്രസക്തമായി തീരും. 2018 കോൺഗ്രസ് അധികാരത്തിലെത്തുന്നതിന് മുൻപ് തന്നെ അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. 2013 പരാജയത്തിന് ശേഷം സംസ്ഥാനത്ത് കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കാൻ മുഖ്യ പങ്കുവഹിച്ച സച്ചിൻ പൈലറ്റിനെ തഴഞ്ഞതാണ് അദ്ദേഹത്തെ ചോടിപ്പിച്ചത്. 2018 രാജസ്ഥാനിൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ യുവനേതാവായ സച്ചിൻ പൈലറ്റിനെ മുഖ്യമന്ത്രിയാക്കുമെന്നായിരുന്നു അഭ്യൂഹം. എന്നാൽ തർക്കത്തിനൊടുവിൽ അശോക് ഗെഹ്ലോട്ടിനെയാണ് മുഖ്യമന്ത്രിയാക്കിയത്. ഗാന്ധി കുടുംബത്തോടുള്ള കൂറ് മാത്രമാണ് കണക്കിലെടുത്തത് എന്നും അന്നേ ആക്ഷേപമുണ്ടായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ച സച്ചിൻ പൈലറ്റിന് ഉപമുഖ്യമന്ത്രി, സംസ്ഥാന കോൺഗ്രസ് മേധാവി എന്നീ പദവികൾ നൽകി ആശ്വസിപ്പിച്ചു. മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടുമായുള്ള പൈലറ്റിന്റെ അഭിപ്രായ വ്യത്യാസം ഭരണത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മകന്റെ പരാജയത്തിന് പൈലറ്റിനെ ഗെഹ്ലോട്ട് കുറ്റപ്പെടുത്തി. പൈലറ്റ് ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. അഭിപ്രായ ഭിന്നതകൾ കഴിഞ്ഞ ദിവസം അഹമ്മദ് പട്ടേലുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പൈലറ്റ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും കാര്യമായ ഇടപെടൽ നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല, അവർ മുതിർന്നില്ല എന്നാണ് ആക്ഷേപം. തുടർന്നാണ് സച്ചിൻ പൈലറ്റ് കലാപക്കൊടി ഉയർത്തിയത്. അവഗണന സഹിച്ച് ഇനിയും തുടരാനാകില്ല എന്ന് തന്നെയാണ് സച്ചിൻ തന്റെ സുഹൃത്തുക്കളോടും പാർട്ടി നേതാക്കളോടും തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് നെഞ്ചിൽ തീ തന്നെയാണ്.